നമസ്കാരം എല്ലാവർക്കും. അർച്ചന സൂരജ് ഫുഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് നല്ല നാടൻ ചക്കക്കുരു കൊണ്ടുള്ള ഒരു ഉടച്ചേറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. അതിനെ നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് വലുതായിട്ട് കട്ട് ചെയ്താൽ വേഗത്തില്ല. അപ്പോൾ നമുക്കിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറുതായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇതുപോലൊരു ചെറിയ കലത്തിലാണ് ഇത് വേവിക്കുന്നത്. ഇതുപോലൊരു ചെറിയ ചട്ടിയാണ്, അപ്പോൾ മണ്ണിൻ്റെ കലമാണ്. അപ്പോൾ മണ്ണിൻ്റെ കലത്തിൽ വേവിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ സാധാരണ ചീനിച്ചട്ടി ആയാലും മതി. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ആ ചക്കക്കുരു നിൽക്കുന്നതിന് കുറച്ച് മുകളിലായിട്ട് വെള്ളം ഒഴിക്കണം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് തീ കത്തിച്ച് വേകാനായിട്ട് വയ്ക്കാം. പിന്നെ ഞാനിവിടെ അരപ്പിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങയുണ്ട്. അരമുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളൊരു തേങ്ങയുടെ അരമുറി എടുത്തിട്ട് അതിൻ്റെ പകുതി തേങ്ങ ചിരകി എടുത്തിട്ടിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം തേങ്ങ ചേർത്തിട്ട് അതിൻ്റെ കൂടെ ഇതുപോലെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു അര ടീസ്പൂണോളം ജീരകം ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക്, പിന്നെ നമുക്ക് ചുമന്ന കളറിലുള്ള പച്ചമുളകാണെങ്കിൽ ചുമന്ന മുളക് പൊടിയാണ് വേണ്ടതെങ്കിൽ ചുമന്ന കളറിലും നമ്മുടെ സാധാരണ മുളക് പൊടി ചേർക്കാം. മഞ്ഞ കളറിലാണ് വേണ്ടതെങ്കിൽ ഇതുപോലെ പച്ചമുളക് ചേർത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇതിലൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് അരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുന്ന അതേ ഒരു പരുവത്തിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് ചക്കക്കുരു വെന്തതിന് ശേഷം നമുക്കതിലേക്ക് കലക്കി എടുത്താൽ മതി. ഇപ്പോൾ ഞാനിവിടെ നേരത്തെ വെള്ളം ഒഴിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി ചക്കക്കുരു പക്ഷേ കുറച്ചും കൂടി വേകാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ പരിപ്പൊക്കെ വയ്ക്കില്ലേ, പരിപ്പ് കറിയൊക്കെ വയ്ക്കുന്ന അതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷേ ടേസ്റ്റ് ഒരു ചക്കക്കുരു കൂട്ടിയൊക്കെ ടേസ്റ്റ് അറിയാമല്ലോ, അതുപോലെ ഒരു നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ രണ്ടാമത് നമ്മൾ ഒഴിച്ച വെള്ളവും നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി വേഗത്തെ കുറച്ച് ഇതുപോലെ കഷ്ണങ്ങളുണ്ടെങ്കിൽ അതിനെ തവിയുണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർക്കാം. തവിയുണ്ട് നന്നായിട്ട് ഉടയ്ക്കുമ്പോൾ നന്നായിട്ടത് വെന്ത് നല്ല മിക്സായിട്ട് വന്നോളും. എന്നിട്ട് നമുക്കതിലേക്ക് അരപ്പ് ചേർക്കാം. ഇനി ഞാനിതിലേക്ക് അരപ്പ് ചേർക്കുകയാണ്. അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ചുകൂടി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മൾ മിക്സിയിലെ ജാറിൽ ബാക്കി അരപ്പുണ്ട് അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കത് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചെടുക്കാം. കാരണം ഇത് കുറച്ച് ലൂസാക്കിയിട്ട് നമ്മളിപ്പോൾ കലക്കി വെച്ചിട്ടില്ലെങ്കിൽ കുറച്ച് ഇരിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഒന്ന് തിക്കായി വരും. അപ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഏകദേശം നല്ല ഒരു ലൂസായിട്ടാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഏകദേശം നല്ല പതഞ്ഞ് വരും. നമ്മൾ പരിപ്പൊക്കെ വയ്ക്കുമ്പോൾ പതഞ്ഞ് വരണം, അതുപോലെ തന്നെ നല്ല പതഞ്ഞ് വരുന്ന സമയത്ത് ഇതിനെ നമുക്ക് വാങ്ങി വയ്ക്കുക. എന്നിട്ട് കടുക് താളിക്കണം. ഇപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെച്ചിട്ട് നമുക്ക് കടുക് താളിക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇതിന് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചാലാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ അറിയാൻ പറ്റുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൻ്റെ കൂടെ രണ്ട് വറ്റൽമുളക് നെടുകെ പൊട്ടിച്ചതാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കടുകും കൂടി ചേർത്തിട്ടുണ്ട്.
പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഉണ്ടെങ്കിൽ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കിത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കറിയുടെ മിക്സിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തനി നാടൻ നമ്മുടെ ചക്കക്കുരു കൊണ്ടുള്ള ഒരു ഉടച്ചുകറിയാണ് ഇതിപ്പോൾ കണ്ടോ. നന്നായിട്ടിത് നമ്മൾ നന്നായിട്ട് ലൂസാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, ലൂസാക്കി എടുത്തതായിരുന്നു, ഇപ്പോൾ നന്നായിട്ടത് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. താങ്ക് യു.